അങ്ങ് സ്ഥാനാഭിഷേകം നടത്തിയ വേളയിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു പെൺകുട്ടികളുടെ നിലവിളികൾ സമൂഹത്തിൽ ഉയരുന്നുണ്ട്, അത് അനുവദിക്കരുത്, അല്ലെ അതിന് പരിഹാരം കാണണം എന്ന് പറയും. എൻ്റെ ചോദ്യം അതല്ല. ക്രൈസ്തവ സമൂഹത്തിൽ തന്നെ ഒരു ബിഷപ്പുമായി ബന്ധപ്പെട്ട് കന്യാസ്ത്രീകൾക്കെതിരെ ഒരുപാട് പീഡനം വന്നപ്പോൾ പൊതുസമൂഹത്തിൽ നിന്ന് അല്ലെ ബിഷപ്പുമാരുടെ സമൂഹത്തിൽ നിന്ന് ആരും ആ കന്യാസ്ത്രീകൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇരകൾക്ക് വേണ്ടി വാദിക്കാൻ ഒരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ. ഇല്ലായിരിക്കും, ഞാൻ ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതുകൊണ്ട് ഓർത്തിരിക്കേണ്ടതാണ്. ഞാൻ കുറച്ച് നാൾ അമേരിക്കയിലും പിന്നെ കഴിഞ്ഞ് ബോംബെയിലും പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു വർഷമാണ് റാന്നിയിൽ ഇവിടെയൊക്കെ വന്നതായിട്ടുള്ളത്. ഇപ്പോൾ ഞാനുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. എല്ലാവരും ചിലർ ശബ്ദിച്ച് കാണും, ചിലർ മൗനമായിട്ടിരുന്ന് കാണും, ചിലർ അത് ശരിയല്ല എന്ന് പറഞ്ഞ് കാണും. എന്നാൽ എൻ്റെ വീക്ഷണം എന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഏത് റാങ്കിലുള്ളതായിട്ടുള്ളതാണ്, ബിഷപ്പായാലും ഒരു അച്ഛനായാലും ഒരു ലേമനായാലും തെറ്റ് തന്നെയാണ്. മനുഷ്യൻ പാപിയാണ്, അതൊരു ബിഷപ്പും പാപി തന്നെയാണ്. എൻ്റെ സഭയിൽ ഒരു ആരാധനാമധ്യത്തിൽ ഉള്ള കുമ്പസാരം ബിഷപ്പിനും കൂടെ ഉള്ള കുമ്പസാരം, അപ്പോൾ കുമ്പസാരം എന്നെ ചൊല്ലിത്തന്ന് സഹായിക്കുന്ന ഒരു പട്ടക്കാരനായിരിക്കും, എന്നെക്കാട്ടി ജൂനിയറായിട്ടുള്ളൊരു പട്ടക്കാരനായിരിക്കും. എന്നാൽ ആ പട്ടക്കാരൻ അതേറ്റ് പറഞ്ഞിരുന്ന സമയത്ത് അതേറ്റ് പറഞ്ഞ് ആ പട്ടക്കാരൻ നൽകുന്നതായിട്ടുള്ള ആശീർവാദം സ്വീകരിക്കുവാൻ പോലും ഞാൻ ബാധ്യസ്ഥനാണ്. അതാണ് ഈ ഈ ഈ സഭയുടെ പ്രത്യേകത. അപ്പോൾ മനുഷ്യൻ ആത്യന്തികമായിട്ട് പാപിയാണ് എന്നല്ലാതെ ദൈവസേനയിൽ ഒന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. എല്ലാ ആരാധനയിലും സമ്മതിക്കുന്നതാണ് സമയം വി ആർ സിന്നേഴ്സ്. എന്നാൽ അതുകൊണ്ട് പാപം ചെയ്യണമെന്നല്ല എൻ്റെ അർത്ഥം. സിൻ നോമോ, പാപം ചെയ്യരുത്. പാപത്തെ പാപമെന്ന് മനസ്സിലാക്കാണ്ടൊക്കെയാണ് ഇടയാവണം. അത് വീക്ഷണവും മൂല്യബോധവും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലൂടെയുമാണ് പാപമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഇടയാവുന്നത്. അതിന് പകരമായിട്ട് ജഡീകാഭിലാഷത്തിന് വിധേയമായി പോകുന്നതായിട്ടുള്ള വ്യക്തികൾ വരുന്ന അവസരത്തിൽ സമൂഹം ഇരിക്കും. അല്ല, ഇത്ര ഇരയുടെ ഇരയ്ക്ക് നീതി കിട്ടേണ്ടല്ലേ ഇത്തരം കാര്യങ്ങളിലൊക്കെ? അതെ, പക്ഷേ ഇരയായി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള നീതിയെല്ലാം കൊടുക്കാൻ ഒക്കെയുള്ളൂ. ഒരാൾ ഒരു കുസൃതി ചെറുക്കനെ ഒരു കല്ലെടുത്തെറിഞ്ഞാൽ എൻ്റെ കാറിൻ്റെ ചില്ല് പൊട്ടിയെന്ന് പറഞ്ഞാൽ പൊട്ടിയത് പിന്നെ പൊട്ടാതിരിക്കാനായിട്ട് നോക്കാൻ വേറെ ഇരുന്ന് ഇട്ടാലേ ഒക്കത്തുള്ളൂ.